ബീനാസ് ഫുഡ് കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പഴയ കാലത്ത് നമ്മൾ ബീഫും കായും കൂടി വെക്കുന്ന ആ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പണ്ട് കല്യാണങ്ങൾക്കൊക്കെ വെക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2.5 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കാം നമുക്ക്. അപ്പം അതൊന്ന് ചൂടാവട്ടെ. അത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്നതോട് കൂടിയിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായി ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ നമുക്ക് ഇതിൽ നിന്ന് ചൂടാകുമ്പോൾ വരും. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് ഒന്നും കൂടെ ഒരു മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കാനായിട്ട് ഇടാം. അപ്പോൾ ഇതാ നന്നായി ചൂടായി വന്ന് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോൾ ഇതാ 1/2 കിലോ ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കി ചെറുതാക്കി അരിഞ്ഞ് എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ കഴുകി വാല വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ബീഫൊക്കെ ഇതാ കുക്കറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഏകദേശം 1/4 ടീസ്പൂൺ ഉപ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു 3 പച്ചമുളക് കട്ട് ചെയ്തതും, ഒരു ചെറിയ സവാള അരിഞ്ഞതും, അതുപോലെ തന്നെ വലിയൊരു പീസ് ഇഞ്ചി ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഈ കുക്കറിലേക്ക് ബീഫിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചൂടാക്കി മാറ്റി വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാനിതിലേക്ക് ചേർക്കേണ്ടത് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇത് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് നല്ലപോലെ ഞരടി എടുക്കണം. അപ്പോൾ നമ്മുടെ ഈ മസാലകളൊക്കെ നമ്മുടെ ബീഫിലേക്ക് നന്നായിട്ട് പിടിക്കും. ഞാൻ കൈയൊന്നും കഴുകി ഒഴിക്കണ പോലെ കുറച്ച് വെള്ളം, ഒരു വലിയ ടീസ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ബീഫിൽ വെള്ളം ഉണ്ടാവും അപ്പോൾ ഓൾറെഡി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ എക്സ്ട്രാ അധികം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇനി അത് അടച്ച് നമുക്കൊരു 10 വിസിൽ വരുന്നവരെ വേവിക്കാം. പിന്നെ ബീഫിൻ്റെ വേവിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബീഫ് ചിലപ്പോൾ 8 വിസിലിൽ വെന്ത് വരാം. അപ്പോൾ ഞാനൊരു 10 വിസിൽ വരെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയ നേന്ത്രക്കായാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മഞ്ഞൾപ്പൊടി വെള്ളത്തിലേക്ക് ഒരു 4 ഇതാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. 4ആയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാൻ അരിയണത്. അപ്പോൾ നിങ്ങൾക്ക് കായ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അരിയാം. അപ്പോൾ ഇതാ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കായ നന്നായി കഴുകി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കായയ്ക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. നേന്ത്രക്കായ ആയതുകൊണ്ട് അടി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് അതിന് ആവശ്യത്തിനുള്ള ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് ഇളക്കി അതിന് ശേഷം കുക്കർ അടച്ച് വീണ്ടും 1 വിസിൽ വരുത്താം. അപ്പോൾ ഞാൻ 1 വിസിൽ വന്നു. ഇതേ കായൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കാച്ചിയെടുക്കണം. അപ്പോൾ ഇതേ കായൊക്കെ കറക്റ്റായിട്ട് പാകത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഞാൻ ഒരു 15 ചുവന്നുള്ളിയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടുതലായിരിക്കും. അതൊന്ന് കല്ലിൽ വെച്ചിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഒരു 10-15 വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ചതച്ചെടുക്കുന്നത്.
അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളി നന്നായിട്ട് ചതച്ച് ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദാ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിൽ തന്നെ നമ്മളിത് മുരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് മുരിയണ വരെ നമുക്ക് അടുപ്പം വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതേ നന്നായിട്ട് ഉള്ളിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഞാൻ ക്രഷ്ഡ് ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1.5 സ്പൂൺ ക്രഷ്ഡ് ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ ബാക്കി മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഗരം മസാലയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് മുരിഞ്ഞ് വരുന്നതോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ ബീഫ് ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേവിച്ച് വെച്ച ബീഫും കായും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് കുക്കർ ഒന്ന് കഴുകിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടുവെള്ളം തന്നെ ചേർക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ കുക്കർ ഇതാക്കി കഴുകിയിട്ടുള്ള വെള്ളം കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലൊരു കുഴമ്പ് രൂപത്തിൽ നമ്മുടെ കറി റെഡിയാക്കി എടുക്കുകയാണ്. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു കറിയാണ് ഇട്ടത്. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല സ്പൈസിയാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും അതുപോലെ അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ രാവിലെ കറിയായിട്ട് കല്യാണങ്ങൾക്ക് ക്രിസ്ത്യൻസിന് ഉപയോഗിക്കുന്ന ഒരു കറിയാണ് ബീഫും കായും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സർവിങ് പ്ലേറ്റിലേക്ക് എല്ലാം മാറ്റി. കുറച്ച് കറിവേപ്പിലയാണ് ഞാൻ മുകളിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തനി നാടൻ രീതിയിലുള്ള ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കാം.